എവ്രി വൺ, നമസ്കാരം. വെൽക്കം ബാക്ക് ടു ആശാസ് കൾണറി വേൾഡ്. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് എഗെയിൻ കണ്ണൂരിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി റെസിപ്പിയുമായിട്ടാണ്, ഉരുളിയപ്പം. ഈ ഉരുളിയപ്പം കണ്ണൂരിൽ തന്നെ എല്ലാ ഭാഗത്തുനിന്നും ഉണ്ടാക്കുന്നില്ല എന്ന് തോന്നുന്നു. അപ്പോൾ വീട്ടിൽ അമ്മ സ്ഥിരം ഉണ്ടാക്കുന്ന ഒരു സാധനമാണ്. ഒരുപാട് ഹെൽത്തി എന്നൊന്നും പറയാൻ പറ്റില്ല, കാരണം നമ്മളിതിൽ ഇത്ര അധികം എണ്ണ ഉപയോഗിച്ചിട്ട് ഒന്ന് മുരിച്ചെടുത്തിട്ടാണ് ഇത് ചെയ്യുന്നത്. പേര് പോലെ തന്നെ ഉരുളിയിലാണിത് ചുട്ടെടുക്കുന്നത്. ഇനി നിങ്ങളുടെ കയ്യിൽ ഉരുളി ഇല്ലാന്നുണ്ടെങ്കിൽ ചുവട് കട്ടിയുള്ള ഒരു പാനിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. പക്ഷേ ഉരുളിയിൽ ഉണ്ടാക്കുന്ന ഉരുളിയപ്പത്തിൻ്റെ ടേസ്റ്റ് എന്തായാലും കിട്ടില്ല. കഴിവതും ഉരുളി ഉണ്ടെങ്കിൽ അതിൽ ഉണ്ടാക്കാൻ ശ്രമിക്കുക. പിന്നെ ഇത്രയും അധികം ഓയിൽ ഉപയോഗിച്ചിട്ട് ചെയ്യുന്നതുകൊണ്ട് തന്നെ വീട്ടിൽ അമ്മ എപ്പോഴും ഒന്നും ഉണ്ടാക്കില്ല. ഇത് എന്തെങ്കിലും വിശേഷ അവസരങ്ങൾ, അതായത് ആരെങ്കിലുമൊക്കെ വിരുന്ന് വരുമ്പോൾ, അല്ലെങ്കിൽ എല്ലാവരും ഒരുമിച്ച് വീട്ടിലുണ്ടാകുമ്പോൾ ലീവുള്ള ദിവസങ്ങളിൽ, അങ്ങനെയൊക്കെയായിരുന്നു ഇത് ഉണ്ടാക്കിയിരുന്നത്. അപ്പോൾ ഇവിടെ മക്കൾക്ക് ഇത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് എപ്പോഴെങ്കിലേ ഉണ്ടാക്കാറുള്ളൂ. സാധാരണ ഞാൻ ഇതിൻ്റെ കോമ്പിനേഷനായിട്ട് ഉണ്ടാക്കാറ് ചിക്കൻ കറിയാണ്, അതല്ലെങ്കിൽ കടലക്കറി. നിങ്ങൾ ഏത് കറി വെച്ചിട്ട് വേണമെങ്കിലും ട്രൈ ചെയ്ത് നോക്കാം. പക്ഷേ ഇതാണ് യൂഷ്വലി ഇതിൻ്റെ കൂട്ടത്തിൽ ഉണ്ടാക്കാറ്. ചില അരിയിലുള്ള ചെറിയ വ്യത്യാസത്തിൻ്റെ അനുസരിച്ചിട്ട് അതിൻ്റെ ടെക്സ്ചറിൽ കുറച്ചൊരു വ്യത്യാസം എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. സാധാരണ നാട്ടിൽ അമ്മ ഉണ്ടാക്കുന്നതിനേക്കാളും കാഴ്ചയിൽ കാണുമ്പോൾ ഒരു ഇത്തിരി വ്യത്യാസം എനിക്ക് ഫീൽ ചെയ്യാറുണ്ട്. പക്ഷേ ടേസ്റ്റ് സെയിം ആണ്, ഭയങ്കര ടേസ്റ്റാണ്. നിങ്ങളൊരു പ്രാവശ്യം ഉണ്ടാക്കി നോക്കിയാൽ പിന്നെയും പിന്നെയും ഇത് ഉണ്ടാക്കും. മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരിക്കും. സാധാരണ ഒരു ഇത്തിരി കട്ടിയിലാണ് ഇത് ചുട്ടെടുക്കുന്നത്. ഉരുളിയിലായതുകൊണ്ട് തന്നെ കുറച്ച് കട്ടിയിലാണ് ഇത് ചുട്ടെടുക്കുന്നത്. അപ്പോൾ ചുട്ടിട്ട് നാലായിട്ട് മുറിച്ചിട്ടാണ് സാധാരണ അത് നമ്മൾ സെർവ് ചെയ്യുമ്പോൾ ചെയ്യാറ്. സോ നിങ്ങൾക്ക് വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കൂട്ടത്തിൽ ആ ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്യണം, എങ്കിൽ മാത്രമേ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. സോ എങ്ങനെയാണ് നമ്മുടെ ഉരുളിയപ്പം ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഉരുളിയപ്പം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് 2 കപ്പ് പച്ചരിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഉണക്കലരി, നെല്ലൂത്തിയ അരിയില്ലേ, ഉണക്കലരി അത് വേണമെങ്കിൽ ഉപയോഗിക്കാം. മിനിമം 4 മണിക്കൂറെങ്കിലും കുതിർത്ത് വെക്കണം. നിങ്ങൾ രാവിലെയാണ് ഉണ്ടാക്കണമെങ്കിൽ ഓവർനൈറ്റ് സോക്ക് ചെയ്ത് വെച്ചാൽ മതി. നന്നായിട്ട് കഴുകിയ ശേഷം കുതിർത്ത് വെക്കുക. 2 കപ്പ് അരിക്ക് 1 കപ്പ് തേങ്ങയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. തേങ്ങ വേണമെങ്കിൽ ഇത്തിരി കൂടുതലെടുക്കാം, മിനിമം 1 കപ്പെങ്കിലും എടുക്കാൻ ശ്രമിക്കുക. തേങ്ങ കൂടുതലിട്ടാൽ നല്ല ടേസ്റ്റാണ് ഇതിന്. പിന്നെ വേണ്ടത് ചോറാണ്. എൻ്റെ കയ്യിലുള്ളത് കുത്തരീൻ്റെ ചോറാണ്. ഏത് ചോറ് വേണമെങ്കിലും എടുക്കാം. ഇപ്പോൾ വെള്ള അരിയുടെ ചോറാണെങ്കിൽ അതായാലും കുഴപ്പമില്ല. പിന്നെ വേണ്ടത് 3-4 ചെറിയുള്ളിയാണ്, അല്ലെങ്കിൽ ഒരു ചെറിയ കഷ്ണം സവാള. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഒരു ചെറിയ കഷ്ണം സവാളയാണ്. ഇനി ഇത് ആവശ്യത്തിന് ഉപ്പും വെള്ളവും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ അരച്ചെടുത്ത് മാവ് റെഡിയായിട്ടുണ്ട്. ഇതിൻ്റെ പാകം എന്ന് വെച്ചാൽ കുറച്ച് ലൂസായിട്ടുള്ള ഒരു കൺസിസ്റ്റൻസിയാണ്. നിങ്ങൾക്കിത് മാവ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ ഇതിൽ നമുക്ക് ഒരു ഇത്തിരിയും കൂടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുത്തരീൻ്റെ ചോറ് ഞാൻ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഒരു ചുമന്നൊരു തരിതരി പോലെ ഇടയ്ക്ക് ഇങ്ങനെ ഇതിൽ കാണുന്നത്. ഇത്രയും ലൂസായിട്ടുള്ള ഒരു പാകത്തിലാണ് നമുക്കിത് വേണ്ടത്. അപ്പോൾ ഇനി ഇത് എങ്ങനെയാണ് ചുട്ടെടുക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇനി നമുക്കൊരു ഉരുളി ചൂടാക്കാൻ വെക്കാം. ഉരുളി നന്നായിട്ട് ചൂടായി വന്നാൽ അതിലേക്ക് നമുക്ക് എണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. അത്യാവശ്യം നന്നായിട്ട് എണ്ണ ചേർക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകാനും ചാൻസ് ഉണ്ട്. പിന്നെ പോരാത്തതിന് ഉരുളിക്കും മോശമാണെന്ന് പറയുന്നേക്കാം, വീട്ടിൽ നിന്ന് അങ്ങനെ പറയുന്ന കേട്ടിട്ടുണ്ട്. അപ്പം അതിനെപ്പറ്റി കൂടുതൽ എനിക്ക് അറിഞ്ഞുകൂടാ. ഇനി ഇതിലേക്ക് നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഈ 3 കൈയിലും മാവാണ് ഇപ്പോൾ ഇതിലേക്ക് ഒഴിക്കുന്നത്. ഈ ഒരു കൈയിലെന്ന് പറഞ്ഞാൽ ഏകദേശം 1/3 കപ്പ് ആയിരിക്കും. അപ്പോൾ 3 പ്രാവശ്യം ഒഴിക്കുമ്പോൾ അത് 1 കപ്പ് മാവ്. അപ്പോൾ അത്യാവശ്യം കട്ടിയിലാണ് ഇതിരിക്കുന്നത്. മാവ് ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ വല്ലാണ്ട് അങ്ങ് പരത്തേണ്ടതൊന്നും ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. കുറച്ച് കട്ടിയിലാണ് അപ്പം ഉണ്ടാവുക. ഇനി ഇത് നമുക്ക് ഒന്ന് അടച്ച് വെച്ചിട്ട് വേവിക്കാം. ഞാൻ മീഡിയം ഫ്ലെയിമിലാണ് വെച്ചിരിക്കുന്നത്. ഓൾമോസ്റ്റ് ലൈക്ക് 2-3 മിനിറ്റ് എടുക്കും ഇത് ഒരു ഭാഗം ആയി വരാൻ വേണ്ടിയിട്ട്. അതുവരെ വെയിറ്റ് ചെയ്യാം. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഇതിന് അത്യാവശ്യം നന്നായിട്ട് എണ്ണ വേണം. അപ്പോൾ ഇനി ഇത് തിരിച്ചിട്ട് കൊടുക്കുമ്പോൾ ഈ ഭാഗം കൂടെ ഒന്ന് നന്നായിട്ട് മൊരിയാൻ വേണ്ടിയിട്ട് കുറച്ച് എണ്ണ നമുക്ക് ഇവിടെയും തൂത്ത് കൊടുക്കാം. എന്നിട്ട് ഇതിനെ ഒന്ന് തിരിച്ചിട്ടിട്ട് മറ്റേ സൈഡും അതുപോലെ ഒന്ന് മൊരിച്ചെടുക്കാം. കണ്ടോ, ഞാനിത് ആദ്യം നന്നായിട്ട് എണ്ണ ഒഴിച്ചതായിരുന്നു. എന്നിട്ട് തന്നെ അടിയിൽ ഇത്തിരി ഇങ്ങനെ പിടിച്ച പോലെ ഉണ്ട്, കരിഞ്ഞിട്ടൊന്നുമില്ല. ഇതിനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് നന്നായിട്ടൊന്ന് മൊരിഞ്ഞു വരാൻ വേണ്ടിയിട്ട് കുറച്ച് വെളിച്ചെണ്ണ ഇങ്ങനെ സൈഡൊക്കെ കൂടി ഒന്ന് ഇങ്ങനെ ആക്കി കൊടുക്കാം. മറ്റേ സൈഡും മൊരിഞ്ഞോ എന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഈ ഭാഗം നന്നായിട്ട് മൊരിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പൊ ഈ ഉരുളിയപ്പം റെഡിയായി. ഇനി ഇത് വാങ്ങി വെച്ചിട്ട് ബാക്കിയുള്ള മാവും ഇതേപോലെ നമുക്ക് ചുട്ടെടുക്കാം. ഇനി അപ്പം ഒന്ന് കട്ട് ചെയ്തിട്ട് ഞാൻ കാണിച്ചുതരാം. ഇതിങ്ങനെ നാലായിട്ട് മുറിച്ചിട്ട് തന്നെ ചെയ്യണമെന്നൊന്നുമില്ല കേട്ടോ. ഞാനിത് വീട്ടിലമ്മ ഇങ്ങനെയാണ് ചെയ്യാറ്. അപ്പം അതുകൊണ്ട് ഞാനും ഇത് അതുപോലെ ചെയ്യുന്നേ ഉള്ളൂ. ഒന്നാമത് ഇത്തിരി കട്ടിയുള്ള അപ്പമാണല്ലോ. അപ്പം അതുകൊണ്ട് ഇങ്ങനെ നാലായിട്ട് മുറിച്ചിട്ടാണ് നമ്മൾ സെർവ് ചെയ്യാറ്. അതേപോലെ ഞാനും ചെയ്യുന്നേ ഉള്ളൂ. അതൊക്കെ നമ്മുടെ സൗകര്യത്തിനനുസരിച്ചിട്ട് ചെയ്യാം. എണ്ണ നല്ലോണം ഉണ്ട്. അപ്പോൾ ഇത് നമുക്ക് വേണമെങ്കിൽ ഒരു കിച്ചൺ ടിഷ്യൂ പേപ്പർ ഇല്ലേ, അത് വെച്ചിട്ട് വേണമെങ്കിൽ ഒന്ന് അതിൻ്റെ മേലെ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ എണ്ണ കുറച്ചൊന്ന് ഒപ്പിയെടുക്കാം. അപ്പോൾ കഴിച്ചു നോക്കാൻ ഭയങ്കര ടേസ്റ്റ്. നമ്മൾ ഈ നെയ്യപ്പൊക്കെ ഉണ്ടാക്കി ആ ഒരു മധുരമില്ലാത്തൊരു നെയ്യപ്പം ഉണ്ടാക്കും നമ്മൾ കണ്ണൂർ ഭാഗത്ത്. അത് ഞാൻ വേറൊരു വീഡിയോയിൽ കാണിക്കാം. അപ്പം അതിൻ്റെയൊക്കെ ഒരു നല്ല ടേസ്റ്റാണ് ഇതിന്. വീഡിയോ ഇഷ്ടപ്പെട്ടതാണെന്ന് കരുതുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങളുടെ അഭിപ്രായം പറയണം. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് പെട്ടെന്ന് തന്നെ കാണാം. അതുവരേക്കും എല്ലാവരും സ്റ്റേ സേഫ്, ടേക്ക് കെയർ. ബൈ ബൈ.